മാന്യ പ്രേക്ഷകർക്ക് കൊത്വേ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് വിശാലാക്ഷി ചേച്ചിയാണ്. വളരെ ചെറുപ്പം മുതൽ കലാരംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന ഒരാളാണ്. വിശാലാക്ഷി ചേച്ചി 20ഓളം സിനിമകളിൽ വേഷങ്ങൾ ചെയ്തതിൽ 5ഓളം സിനിമകൾക്ക് ശ്രദ്ധേയമായ വേഷങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മാനുഷിക മൂല്യമുള്ള, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന കുറേ കഥാപാത്രങ്ങളെ തന്മയത്തോടുകൂടി അവതരിപ്പിക്കാൻ കഴിയുന്ന വിശാലാക്ഷി ചേച്ചി നല്ലൊരു കവയിത്രി കൂടിയാണ്. ഒരുപാട് കവിതകൾ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ഇറങ്ങിയ യുവകലാസാഹിതിയുടെ മലമുകളിലെ മഞ്ഞുതുള്ളികൾ എന്ന പുസ്തകത്തിൽ ചേച്ചിയുടെ 4 കവിതകളുണ്ട്. കൂടാതെ ഈ വർഷം പുറത്തിറങ്ങാൻ പോകുന്ന വേനൽ കനവുകൾ എന്ന കവിതാ സമാഹാരത്തിലും ചേച്ചിയുടെ രചനകളുണ്ട്. അതൊക്കെ കൂടാതെ 2019 അന്താരാഷ്ട്ര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മണ്ണെന്ന ഷോർട്ട് ഫിലിമിലൂടെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കൂടി ചേച്ചി നേടിയിട്ടുണ്ട്. 2020 കേരള ഫോക്ലോർ അവാർഡ് നേടിയ വിശാലാക്ഷി ചേച്ചി നിരവധി നാടകങ്ങൾ സ്വന്തമായി എഴുതി അത് സംവിധാനം ചെയ്ത് അഭിനയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. കൂടാതെ വിശാലാക്ഷി ചേച്ചി നാടൻപാട്ട് കലാകാരിയാണ്. പ്രത്യേകിച്ച് നാടൻ ഈണങ്ങൾ, ഏറ്റവും കൂടുതൽ നല്ല ഈണങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരുപാട് പാട്ടുകൾ ചേച്ചി പാടിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഒരുപാട് സംഘടനകളിൽ അംഗവും ഓരോ സ്ഥാനങ്ങളും വഹിക്കുന്ന ആളുകൂടിയാണ്. യുവകലാസാഹിതി, ഇപ്റ്റ, സിഫ, അതുപോലെ നന്മയുടെ സർഗവനിതയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. നന്മയുടെ വയനാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്. അങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച് പ്രാവീണ്യം നേടിയിട്ടുള്ള വിശാലാക്ഷി ചേച്ചിയാണ് നമ്മുടെ കൂടെയുള്ളത്. എന്നാലും ചേച്ചിക്ക് വളരെ സ്നേഹപൂർവ്വം നമ്മുടെ ഈ കൊത്വേ ചാനലിൻ്റെ ഈ ഫ്ലോറിലേക്ക് സ്വാഗതം. നമസ്കാരം. നമസ്കാരം ചേച്ചി. നമ്മൾ പരിചയപ്പെട്ട നാൾ മുതൽ ഏറ്റവും കൂടുതൽ പഴയ പാട്ടുകൾ മാധവിയമ്മയുടെ, സുശീലാമ്മയുടെ, പി ലീലാമ്മയുടെ ഒക്കെ ഒരുപാട് പാട്ടുകളിലൂടെയാണ് ചേച്ചി നമ്മളിലേക്കൊക്കെ എത്തിപ്പെട്ടത്. അപ്പോൾ ഈ പഴയ ഗാനങ്ങൾ ഒരുപാട് മനസ്സിൽ കൊണ്ടെടുക്കുന്നത്, അതും കാണാതെ ഒരുപാട് ഗാനങ്ങൾ ചേച്ചി പാടാറുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു, ചേച്ചിയുടെ മനസ്സിൽ ഇഷ്ടമുള്ള ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടുന്ന ഏതാണ്? നീലജലാശയത്തിൽ. തീർച്ചയായിട്ടും പഴയൊരു ഗാനം, വളരെ നല്ലൊരു ഗാനമാണ് നീലജലാശയത്തിൽ. ഇത് അംഗീകാരം എന്ന സിനിമയിൽ 1977 തോന്നുന്നു പുറത്തിറങ്ങിയ ഒരു സിനിമയാണ്. വളരെ മനോഹരമായ വരികൾ. എന്തായാലും അത് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. തീർച്ചയായും. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നീലജലാശയത്തിൽ ഹൃദയം പൂമ്പൊയ്കയായി ഹംസങ്ങൾ സ്വപ്നങ്ങളായി. ആയിരം ആയിരം അഭിലാഷങ്ങൾ തെളിനീർക്കുമിളകളായി. അവയുടെ ലാളന ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീലത്താമരയായി. നീലജലാശയത്തിൽ നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി. നിന്നിലും എന്നിലും ഉൾപ്രേരണകൾ ഉത്സവമത്സരമാടി. നിശയുടെ നീലിമ നമ്മുടെ മുന്നിൽ നീർത്തിയ തമ്പളമായി. ആദ്യ സമാഗമമായി. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നീലജലാശയത്തിൽ
ഒരുപാട് സന്തോഷം ചേച്ചി ആ പാട്ട് ഒന്നുകൂടി കേട്ടപ്പോൾ. ചേച്ചി ഇത് കൂടാതെ മയിലാടുംകുന്ന് എന്ന സിനിമയിലെ ആ താലി കുരുത്തോല എന്ന ഗാനം, അത് ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ ആ കൂട്ടത്തിലുള്ള എല്ലാവരും പലപ്പോഴും ചേച്ചിയോട് പറയുന്ന ഒരു പാട്ടാണ്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മുടെ പ്രേക്ഷകരും കൂടെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും ഈ പാട്ടൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണത്. ആ, താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടീ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ, ഒരു പന്തു വേണോ? താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടീ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ, ഒരു പന്തു വേണോ? ഈ മയിലാടുംകുന്നു മറന്നേ പോയോ? അന്ന് കിള്ളിയങ്കാട്ടിൽ ഒളിച്ചു കളിച്ചതും കളിവിടു വെച്ചതും കറി വെച്ചുണ്ടതും മറന്നു പോയോ? ഈ മയിലാടുംകുന്നു മറന്നേ പോയോ? അന്ന് കിള്ളിയങ്കാട്ടിൽ ഒളിച്ചു കളിച്ചതും കളിവിടു വെച്ചതും കറി വെച്ചുണ്ടതും മറന്നു പോയോ? വന്നെങ്കിൽ, ഒന്ന് വന്നെങ്കിൽ ഈ വളയിട്ട കൈകളിൽ വാരിയെടുത്തു വെച്ചു ഊഞ്ഞാലാട്ടും ഞാൻ, ഊഞ്ഞാലാട്ടും ഞാൻ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടീ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ, ഒരു പന്തു വേണോ? ഈ മണിമലയാറു മറന്നേ പോയോ? അന്ന് കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നു പോയോ? ഈ മണിമലയാറു മറന്നേ പോയോ? കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നു പോയോ? ഈ മണിമലയാറു മറന്നേ പോയോ? അന്ന് കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വലവീശി നിന്നതും പുഴമീൻ പിടിച്ചതും മറന്നു പോയോ? കണ്ടെങ്കിൽ, ഒന്നു കണ്ടെങ്കിൽ ഈ കരളിന്റെ ചൂണ്ടയിൽ കൊത്തിയെടുത്തു കൊണ്ടോടി ഒളിക്കും ഞാൻ, ഓടി ഒളിക്കും ഞാൻ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടീ മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ, ഒരു പന്തു വേണോ? ചേച്ചി നമ്മളിപ്പോൾ പഴയ രണ്ട് ഗാനങ്ങൾ കേട്ടു. പഴയ ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് പുതിയ ഗാനങ്ങൾ തന്നെയാണ്, നമ്മുടെ മനസ്സിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങൾ. അതുപോലെ തന്നെ ചേച്ചി നാടകഗാനങ്ങൾ, ഒരുവിധം എല്ലാ നാടകഗാനങ്ങളും നമ്മൾ ഇതേപോലെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ പാടാറുണ്ട്. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് വെള്ളാരംകുന്നിലെ എന്ന് പറയുന്ന ആ ഒരു ഗാനമായിരുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി നമുക്ക് പാടാം. വെള്ളാരംകുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. വെള്ളാരംകുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. കതിരണിപ്പാടത്ത് വെയിൽ മൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. കതിരണിപ്പാടത്ത് വെയിൽ മൂത്ത നേരത്ത് കുളിരും കൊണ്ടോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ. വരിനെല്ലിൻ ചുണ്ടിലെ കിരുകിരെ പുന്നാരം പകരുവാനോടിവാ
കാറ്റേവാ വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ കരുമാടിക്കുട്ടന്മാർ കലിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേവാ കരുമാടിക്കുട്ടന്മാർ കലിതുള്ളും തോപ്പിലെ ഒരു കനി വീഴ്ത്തുവാൻ കാറ്റേവാ നല്ലൊരു നാളിലെ മാളൂരെ മണ്ണില് തുള്ളിക്കളി കാണാൻ കാറ്റേവാ നല്ലൊരു നാളിലെ മാളൂരെ മണ്ണില് തുള്ളിക്കളി കാണാൻ കാറ്റേവാ വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ കാറ്റേവാ കാറ്റേവാ. ചേച്ചി, നമ്മൾ ഒരുപാട് സ്വന്തമായി ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. സ്വന്തമായി എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതുന്ന ഗാനങ്ങളൊക്കെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചേച്ചി ഇപ്പോൾ തൊട്ടടുത്ത് അക്കരപ്പച്ച എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമിൽ ശരിക്കും പറഞ്ഞാൽ ആ കഥയുടെ അതിൻ്റെ ഒരു ഹാർട്ട് തന്നെയാണ് ആ ഗാനം. നന്നായിട്ടൊരു ഇത് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചേച്ചി ഒരു ഓണപ്പാട്ട് എഴുതിയിരുന്നു. ഒരു എന്താ പറയാ, നല്ലൊരു ഈണത്തിൽ നമ്മുടെ അന്ന് വണ്ടിയിൽ പോകുന്ന സമയത്ത് ആ പാട്ട് കേട്ടപ്പോൾ പിന്നെ ഒന്നും കൂടെ കേൾക്കണം തോന്നി. പിന്നെ ഉള്ള സമയമൊന്നും കിട്ടിയില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ ചേച്ചിയുടെ ആ ഓണപ്പാട്ട് കൂടി ഒന്ന് കേട്ടാൽ. ചിങ്ങപ്പൊൻ തിരുവോണനാളിലൻ മുറ്റത്ത് വന്നെത്തും തമ്പുരാ അത്തം തൊട്ടോരോ ദിനത്തിലും മുറ്റത്ത് പൂക്കളം തീർത്തു ഞാൻ. ചിങ്ങപ്പൊൻ തിരുവോണനാളിലൻ മുറ്റത്ത് വന്നെത്തും തമ്പുരാ അത്തം തൊട്ടോരോ ദിനത്തിലും മുറ്റത്ത് പൂക്കളം തീർത്തു ഞാൻ. വരിനെല്ലിൻ കതിരുകൾ വിളയിക്കും പാടത്ത് പണിയാളർ പാടുന്ന പാട്ടു കേട്ടോ. വരിനെല്ലിൻ കതിരുകൾ വിളയിക്കും പാടത്ത് പണിയാളർ പാടുന്ന പാട്ടു കേട്ടോ. പച്ചപ്പനന്തത്ത പെണ്ണിന്റെ ചുണ്ടത്തും തത്തിക്കളിക്കുന്നൊരീണമുണ്ടോ. ചിങ്ങപ്പൊൻ തിരുവോണനാളിലൻ മുറ്റത്ത് വന്നെത്തും തമ്പുരാൻ അത്തം തൊട്ടോരോ ദിനത്തിലും മുറ്റത്ത് പൂക്കളം തീർത്തു ഞാൻ. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. മുത്തശ്ശി കഥയിലെ പാലമൃതുണ്ണുവാൻ മുക്കുറ്റി ചെന്തളിർ കാത്തിരുന്നു. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. മുത്തശ്ശി കഥയിലെ പാലമൃതുണ്ണുവാൻ മുക്കുറ്റി ചെന്തളിർ കാത്തിരുന്നു. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. ചിങ്ങനീലാവത്ത് നാണം കുണുങ്ങിയോരോണപ്പൂ പാതിമുഖം മറച്ചു. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. പൊന്മുളം തണ്ടിൽ
ശ്രുതിമീട്ടി പൂന്തെന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. ചിങ്ങ നീലാവത്ത് നാണം കുണുങ്ങിയോരോണപ്പൂ പാതിമുഖം മറച്ചു. പൊന്മുളം തണ്ടിൽ ശ്രുതിമീട്ടി പൂന്തെന്നൽ തെങ്ങോല ചാർത്തുകൾ താളമിട്ടു. ചിങ്ങ നീലാവത്ത് നാണം കുണുങ്ങിയോരോണപ്പൂ പാതിമുഖം മറച്ചു. ചിങ്ങപ്പൊൻ തിരുവോണ നാളിലൻ മുറ്റത്ത് വന്നെത്തും തമ്പുരാൻ. അത്തം തൊട്ടോരോ ദിനത്തിലും മുറ്റത്ത് പൂക്കളം തീർത്തു ഞാൻ. മുത്തു വിതറിയ തേന്മഴത്തുള്ളികൾ തുമ്പക്കൂടങ്ങൾ കുടഞ്ഞെറിഞ്ഞു. മുത്തശ്ശി കഥയിലെ പാലമൃതുണ്ണുവാൻ മുക്കുറ്റി ചെന്തളിർ കാത്തിരുന്നു. മുത്തു വിതറിയ തേന്മഴത്തുള്ളികൾ തുമ്പക്കൂടങ്ങൾ കുടഞ്ഞെറിഞ്ഞു. മുത്തശ്ശി കഥയിലെ പാലമൃതുണ്ണുവാൻ മുക്കുറ്റി ചെന്തളിർ കാത്തിരുന്നു. മുത്തു വിതറിയ തേന്മഴത്തുള്ളികൾ തുമ്പക്കൂടങ്ങൾ കുടഞ്ഞെറിഞ്ഞു. മുത്തശ്ശി കഥയിലെ പാലമൃതുണ്ണുവാൻ മുക്കുറ്റി ചെന്തളിർ കാത്തിരുന്നു. ചിങ്ങപ്പൊൻ തിരുവോണ നാളിലൻ മുറ്റത്ത് വന്നെത്തും തമ്പുരാൻ. അത്തം തൊട്ടോരോ ദിനത്തിലും മുറ്റത്ത് പൂക്കളം തീർത്തു ഞാൻ. ചേച്ചി, നമ്മളിപ്പോൾ ഒരുപാട് സിനിമകൾ ചെയ്തു, 20ഓളം സിനിമകളിൽ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തു. പക്ഷെ ചേച്ചിയുടെ മനസ്സിലേക്ക് തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു 5 കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ 5 സിനിമയിലെ അതിനെക്കുറിച്ച് വല്ല ഓർമ്മയുണ്ടോ ചേച്ചിക്ക്? അതെ, 5 സിനിമകൾ, ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കിട്ടിയ 5 സിനിമകൾ: മാത്തുക്കുട്ടിയുടെ വഴികൾ, പഞ്ചവത്സര പദ്ധതി, അതുപോലെ തന്നെ ദി ക്യാബിൻ, പ്രളയാനന്തരം, ലില്ലീസ് കേക്ക് സ്റ്റോറി. അതിൽ പ്രളയാനന്തരം ലില്ലീസ് കേക്ക് സ്റ്റോറിയും ഇറങ്ങാനുള്ള പടമാണ്. 6 സീനിൽ എനിക്ക് വേഷങ്ങൾ, നല്ല ഡയലോഗുള്ള വേഷം കിട്ടിയതാണ് പഞ്ചവത്സര പദ്ധതി. പിന്നെ അത് കൂടാതെ മാത്തുക്കുട്ടിയുടെ വഴികൾ ഒരു സീനിലേ ഉള്ളൂ എങ്കിലും അത് വളരെ മനസ്സ് തട്ടി ചെയ്യാൻ പറ്റുന്ന ഒരു വേഷമായിരുന്നു. അതിലത്തെ ഡയലോഗ് പറയാം. അന്ന് കോരി ചൊരിയണ മഴയായിരുന്നു. നേരം പാതിരാത്രിയായിട്ടുണ്ടാവും. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് എവിടുന്നോ ഒരൊച്ച കേട്ടു. ഞങ്ങൾ എണീറ്റ് ഓടിച്ചെന്നു. നോക്കുമ്പോ കണ്ടത് നിങ്ങളെ പേരിരുന്നോടം ഒന്നുമില്ല, പേരെയൊക്കെ ഒലിച്ചുപോയി. എൻ്റെ മാപ്പിള ഇറങ്ങി ഓടി നിങ്ങളെ ബാപ്പേനെയും ഉമ്മേനെയും തരയാൻ കിട്ടിയില്ല. പിന്നെ എൻ്റെ മാപ്പിള എങ്ങനെയാ തിരിച്ചു വന്നതെന്നറിയോ? വേരിൻ്റെയും കല്ലിൻ്റെയും ഒക്കെ ഇടയെന്ന് മൂപ്പരെ വലിച്ചു പുറത്തെടുത്തപ്പോ പകുതി ജീവനെ ഉണ്ടായിരുന്നുള്ളൂ. ആ കിടപ്പാ ഇന്നും ഈ കിടക്കണത്. വേണ്ട ചേച്ചി, കൂടുതൽ കരയണ്ട. നമ്മുടെ പ്രേക്ഷകർക്ക് കരച്ചിൽ വരും. ഇവിടെ ഇരിക്കുന്ന എനിക്ക് വരും കരച്ചിൽ വരുന്നുണ്ട്. എന്തായാലും ഈ പ്രളയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സീൻ തന്നെയാണുള്ളത്. നമ്മളിപ്പോൾ ഉള്ള നാട്ടിൽ നടക്കുന്ന ഒരുപാട്, നമ്മളെ വയനാട്ടിൽ തന്നെ ചുരുൾമല ദുരന്തമൊക്കെ ഏകദേശം ഇതിന്റെ ഒരു ബാക്കി പത്രം തന്നെയാണ്. അതെ അതെ. പ്രളയാനന്തരവും അതുപോലെ അതുമായി ബന്ധപ്പെട്ടൊരു സിനിമയാണല്ലോ. അതെ അതെ. അതില് ചേച്ചിക്ക് ശ്രദ്ധേയമായ വേഷമുണ്ട്. അതെ. അതിലേതെങ്കിലും ഡയലോഗോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? പ്രളയാനന്തരത്തിൽ
ഒരു വൃദ്ധസദനത്തിലെ അന്തേവാസിയാണ് ഞാൻ. അതിൽ എൻ്റെ ഒരു വേഷം ചെയ്ത് കാണിക്കാം. നിങ്ങൾക്കറിയോ, ഓൻ വരും, എൻ്റെ മോൻ വരും എന്നെ കൂട്ടിക്കൊണ്ടുപോവാൻ. എൻ്റെ ഇഷ്ടത്തിനാ എൻ്റെ മോൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഓൻ അധികം പറ്റായിട്ടൊന്നുമല്ല. ഞങ്ങൾക്ക് ഒറ്റ മുറി വീടായിരുന്നു, ഷീറ്റ് മേഞ്ഞ ഒരൊറ്റ മുറി വീട്. അതിൽ ഞങ്ങൾ 3 ആളാണ്, ഞാനും എൻ്റെ മോനും എൻ്റെ മരുമോളും. എൻ്റെ മരുമോൾക്ക് വിശേഷമൊന്നും ആവാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ എന്നാൽ ശരിയാവില്ല, എന്നെ വല്ല വൃദ്ധമന്ദിരത്തിലും കൊണ്ടാക്കാം. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എങ്ങാനൊരു വീട് പാസ്സായിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അത് കിട്ടിയാൽ എന്തായാലും ഞാൻ പോവും. എനിക്ക് എൻ്റെ മോൻ്റെയും പേരക്കുട്ടീൻ്റെയും മരുമകളുടെയൊക്കെ കൂടെ സുഖമായിട്ട് കഴിയണം. എൻ്റെ കുട്ടി വരും. ചേച്ചി ഇപ്പോൾ പഴയകാല ഗായികമാരെയൊക്കെ ഏകദേശം അതേപോലെ പി ലീല, അതുപോലെ സുശീല അമ്മ, ജാനകി അമ്മ, ഇവരുടെ ഗാനങ്ങളൊക്കെ പാടി. നമ്മുടെ മാധുരി അമ്മയുടെ ഏതാ ഗാനം ഓർമ്മയുള്ളത്? മാധുരി അമ്മയുടെ ചന്ദ്രകളഭം, ചാർത്തിയൂർ മന്ദിരം, ഈ മനോഹര ഭൂമിയിൽ ഒക്കെ നല്ലൊരു അതിമനോഹരമായ ഗാനമാണത്. നമുക്ക് ഇനി ഒരു ജന്മം കിട്ടുമോ ഭൂമിയിൽ? അതെ, കിട്ടുമോ? ഒരു ജന്മല്ലേ ഉള്ളൂ. അത് അത്രയും മനോഹരമായ ഭൂമിയെ പക്ഷെ പലരും അത് മനസ്സിലാക്കണില്ല. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, ഈ നിത്യസൂരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണ്ണമരാളമുണ്ടോ, വസുന്ധരേ വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ, ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ,
ഈ വർണ്ണസൂരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? ഈ വർണ്ണസൂരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസൂരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ മതിയാകും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി? എനിക്കിനിയൊരു ജന്മം കൂടി. എന്തായാലും വളരെ മനോഹരമായൊരു പാട്ടാണ്. അതെ, അത് ഭംഗിയായിട്ട് ചേച്ചി പാടുകയും ചെയ്തു. ഈ പഴയ പാട്ടുകള് എത്ര കേട്ടാലും എത്ര പാടിയാലും മതി വരില്ല. അത്രയും അർത്ഥവത്തായ വരികള് മനോഹരമായ ഈണം. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ മനസ്സിൽ തട്ടും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയലാർ ദേവരാജൻ മാഷ് കൂട്ടുകെട്ടാണ് യേശുദാസ് പാടിയിട്ടുള്ള. മാധുരിയമ്മയാണ് അതിൽ ഫീമെയിൽ വോയിസ് പാടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു ജന്മം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. സത്യം. നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് സഫലീകരിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയൊരു ജന്മം കൂടി ഉണ്ടെങ്കിൽ എന്ന് ഏതൊരു വ്യക്തിയും ആഗ്രഹിച്ചു പോകുന്ന ഒരു ഗാനമാണ്. അതെ അതെ. ഇനി ഒരു നാടൻ പാട്ട് കൂടി, ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടൻ പാട്ട് കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, പാടാം. ഏതാണ് നാടൻ പാട്ട്? കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ എന്ന് പറഞ്ഞിട്ടൊരു നാടൻ പാട്ടാണ്. ഒരുപാട് വേദികളിൽ ഞാനും എൻ്റെ ടീമും, നിങ്ങളിവിടെ കുടുംബശ്രീയിൽ ഒരു ടീമുണ്ട് നാടൻ പാട്ടുകൾ പാടുന്നത്. അതുപോലെ തന്നെ ഗദ്ദികയ്ക്കും വട്ടക്കളിക്കും ഒക്കെ ഒരു ടീമായിട്ട് ഞങ്ങൾ പ്രോഗ്രാമിന് പോകുന്നുണ്ട്. കേരള സർക്കാരിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഗദ്ദികയൊക്കെ പഠിച്ചത്. അപ്പോൾ ടൂറിസത്തിലാണ് അത് പ്രോഗ്രാമൊക്കെ അധികം കിട്ടിയിരുന്നത്. അപ്പം നാടൻ പാട്ടും എല്ലാം കൂടി ഒരു ടീമായിട്ട് അങ്ങനെ. അപ്പൊ ചേച്ചി, നമുക്ക് അടുത്ത ആ നാടൻ പാട്ടിലേക്ക് എന്നെ പോവാം. കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്കേ, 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 കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്കേ. കുഞ്ഞു കുറിയരി ചെറ്റുപൊടിയരി തുമ്പപ്പൂ പോലുള്ള ചോറു തരാം, കുഞ്ഞു കുറിയരി ചെറ്റുപൊടിയരി തുമ്പപ്പൂ പോലുള്ള ചോറു തരാം. കൂട്ടുകിടക്കണ കോഴിയെ കറി വെച്ച് പച്ചലപ്പൊതി കെട്ടി തന്നുവിടാം, കൂട്ടുകിടക്കണ കോഴിയെ കറി വെച്ച് പച്ചലപ്പൊതി കെട്ടി തന്നുവിടാം. കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്കേ, കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്കേ. അയിലത്തല ചുട്ട് ചമ്മന്തി അരച്ചിട്ട് ആങ്ങളയ്ക്ക് ഞാനിപ്പം ചോറു തരാം, അയിലത്തല ചുട്ട് ചമ്മന്തി അരച്ചിട്ട് ആങ്ങളയ്ക്ക് ഞാനിപ്പം ചോറു തരാം. കുന്നത്തും പോവണ്ട ഷാപ്പിലും പോവണ്ട കുപ്പിയിൽ കള്ള് ഞാൻ കൊണ്ടത്തരാം, കുന്നത്തും പോവണ്ട ഷാപ്പിലും പോവണ്ട കുപ്പിയിൽ കള്ള് ഞാൻ കൊണ്ടത്തരാം. കേറിയിരിക്കാങ്ങളെ കേറിയിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിയിരിക്കേ,
കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. ഇന്നു പോണ്ടാങ്ങളെ നാളെ പോവാങ്ങളെ കുട്ടിക്കുറുമ്പനാം കുഞ്ഞങ്ങളെ. ഇന്നു പോണ്ടാങ്ങളെ നാളെ പോവാങ്ങളെ കുട്ടിക്കുറുമ്പനാം കുഞ്ഞങ്ങളെ. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. മൂലയിലിരിക്കണ ചൂലൊന്നെടുത്തിട്ട് മുറ്റമടിച്ചു ഞാനിപ്പ വരാം. മൂലയിലിരിക്കണ ചൂലൊന്നെടുത്തിട്ട് മുറ്റമടിച്ചു ഞാനിപ്പ വരാം. ഇന്നു പോണ്ടാങ്ങളെ നാളെ പോവാങ്ങളെ ഇന്നത്തൊരന്തി വീടുറങ്ങാം. ഇന്നു പോണ്ടാങ്ങളെ നാളെ പോവാങ്ങളെ ഇന്നത്തൊരന്തി വീടുറങ്ങാം. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. ആ കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ. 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 കേറിരിക്കാ
കേറിരിക്കാങ്ങളെ ഞാനിട്ട പായല് കേറിരിക്കേ.